ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഒന്നും പറയാനില്ല, ഗോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാത്തിരുന്ന സിനിമയിലെ സെക്കൻഡ് സിംഗിൾ സോങ് വന്നിട്ടുണ്ട്. സോങ്ങിന്റെ പേരെന്തായിരുന്നെ? ചിന്ന ചിന്ന കൺകൾ എന്ന് പറഞ്ഞ ലിറിക്കൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഇതിന്റെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ കിടന്ന സാധനമായിരുന്നു. കണ്ടു നോക്കാം. റെഡി? സൗണ്ട് കുറഞ്ഞു. യുവൻ ശങ്കർ രാജ, എ വെങ്കട് പ്രഭു ഹീറോ. സൂപ്പർ. சின்ன சின்ன கண்கள் சிரிக்கிறதோ, கருவறை மீண்டும் மணக்கிறதோ, எட்டு வைத்து வானம் வருகிறதோ, தித்திப்பு நெஞ்சில் மூழ்கிறதோ, கண்ணே இனியொரு போதும் பிரிவே இல்லை பிஞ்சே, நீ ஒரு கோடி தாயின் பிள்ளை, உறவெல்லாம் ஒன்றாக, விழியெல்லாம் தேனாக, இருளெல்லாம் தூளாக, பறவை கூட்டில் விண்மீன் பூக்க, வாராத மாமணியாய் வந்தாயே உய்வாக, மனசெல்லாம் மொழி வீச, மீசை கூட மழலை பேச, சின்ன சின்ன கண்கள் சிரிக்கிறதோ, கருவறை மீண்டும் மணக்கிறதோ, எட்டு வைத்து வானம் வருகிறதோ, தித்தி போய நெஞ்சில் மூழ்கிறதோ. സ്നേഹ. നല്ല കപ്പിൾസ് ആണ്, നല്ല മാച്ച് തോന്നുന്നുണ്ട്. പാസമാകല്ല അണ്ണാ. மழைத்துளிகிற இரண்டாம் நாளில் விழும் துளியில் மாசில்லை, இது ஒரு வகை இரண்டாம் பிறவி, வாழ்வில் இனிமேல் குறையில்லை. யுத்தம் புரிகிற மண்ணில் மண்ணில் இரத்த பந்தம் போல் பலமில்லை. வா எழுந்திடு, வாழ் சுழற்றிடு, வான் கிழித்திடு, பயமில்லை. கீச்சை மறந்து போன கிளியின் மௌனம் போல, இதயம் தவித்த போது நீ இசையாய் உள்ளே வந்தாயே. உறவெல்லாம் ஒன்றாக, விழியெல்லாம் தேனாக, இருளெல்லாம் தூளாக, பறவை கூட்டில் வெண்மீன் பூக்க. സൂപ്പർ സൂപ്പർ. രാജ தோழி உன்னை பார்த்ததும் நேற்றின் முகம் யோசனையே, ரெட்டை ஜடை வாசனை நீதானா நிஜம்தானா? வயதின் முதல் காதலா, வார்த்தை இல்லா வெயிலா, சாட்சி இல்லா சாரலா, நீதானா நிஜம்தானா? அடியேதும் அறியா என் நெஞ்சில் இறகாக விழுந்தாயே. காலம் பருவம் கடந்தாலும் கலையாமல் நின்றாயே. போவா பல நாட்கள் பின்னே பின்னே வாழ்வோம், நாம் வளராத பிள்ளை போலே. சின்ன சின்ன கண்கள் சிரிக்கிறதோ, கருவறை மீண்டும் மணக்கிறதோ, எட்டு வைத்து வானம் வருகிறதோ, தித்தி போய நெஞ்சில் மூழ்கிறதோ. സീരിയസ്ലി, സത്യമായിട്ടും ഞാൻ വിചാരിച്ചതിനേക്കാൾ എത്രയോ ബെറ്റർ
സോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം തലപതി പാട്ട് പാടുന്നതൊക്കെ നമ്മൾ പല തവണ കേട്ടിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു തരം ആ ഒരു ട്യൂണും പരിപാടികളൊക്കെ ആയിരിക്കും. കാരണം തലപതി എന്ന് പറയുമ്പോൾ ഓക്കെ ആ വോയിസിന് ചേർന്നിട്ടുള്ള പാട്ടുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുള്ളൂ. ആ എക്സ്പെക്ടേഷന്റെ എത്രയോ ഹൈയിലാണ് പോയിട്ടുള്ളത്. നല്ല ഒരു സൂപ്പർ മെലഡി. അത് അദ്ദേഹത്തിന്റെ വോയിസ്, അത് വിജയുടെ വോയിസിന് ഭയങ്കര സ്യൂട്ട് ആവണ അല്ലെ, ഭയങ്കരമായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട്. എനിക്ക് നല്ല രസമല്ലേ കേൾക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ അത് ഇങ്ങനെ മെല്ലെ മെൽട്ടായി ഇങ്ങനെ ഇറങ്ങി, ഇപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന പോലെയൊക്കെ പറഞ്ഞല്ലോ, പാട്ട് കേൾക്കുമ്പോൾ കാതിനത് ഇങ്ങനെ മെൽട്ടായിട്ട് ഇങ്ങനെ ഇറങ്ങി ചെല്ലണം. അത് ഭയങ്കര രസമാണ്. പിന്നെ ബീറ്റ് ആണെങ്കിലും പാട്ട് നിങ്ങൾ നോക്കിയേ, ഭയങ്കര മെലഡിയാണ്. ആ വരി ഇങ്ങനെ ഭയങ്കര സൂത്തനിങ് ആയിട്ട് പോകുമ്പോൾ ബീറ്റിൽ നമ്മൾ ഈ ഒരു ഇളകി ഇങ്ങനെ ഇരിക്കാൻ തോന്നും. ആ ഒരു ബീറ്റ് ഇങ്ങനെ ലാസ്റ്റ് വരെ ഇടയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. യുവൻ ശങ്കർ രാജ, ദ മാൻ ബിഹൈൻഡ് ദിസ്, വളരെ മികച്ചൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പാടിയിട്ടുള്ള ആള്, ഇന്നലെ ഇതിന്റെ പ്രൊമോ ഞാൻ ചെയ്ത സമയത്ത് ഒരാൾ പറഞ്ഞ ആള് മരിച്ചുപോയി, ആരുടെയോ മകളാണെന്ന് പറഞ്ഞു. എനിക്ക് അറിയില്ല, അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നുകൂടെ കമന്റിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയെങ്കിലും ഒന്ന് പറയുക. ആരുടെയോ പാടിയിട്ടുള്ളത്, വിജയുടെ കൂടെ വോക്കൽ കൊടുത്തിട്ടുള്ളത് യുവൻ ശങ്കർ രാജ. ഓക്കെ, രാജ ഭവതാരിണി, ഭവതാരിണിയാണോ ഭവതാരിണി എനിക്കറിയില്ല. ഭവതാരിണി എന്നാണ് എഴുതിയിട്ടുള്ളത്, രാജ ഭവതാരിണി. ഇത് യുവൻ ശങ്കർ രാജ അവരായിട്ട് ബന്ധമുള്ള ആരിലാണോ എങ്ങനെ എനിക്കറിയില്ല. ആരുടെ ഒരു മകളാണ്, മരണപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് അറിയില്ല എങ്ങനെയാ സംഭവം എന്ന്. ഇനി ആൾക്ക് മാറിപ്പോയതാണോ ഒന്നും അറിയില്ല. എന്തായാലും നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വോയിസ്, ഒരു യുണീക്ക് വോയിസ്. ആ വോയിസിന്റെ കൂടെ തന്നെ ചേർന്ന് നിൽക്കുന്ന വോയിസ് ആയിട്ടാണ് വിജയുടെ വോയിസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര ആ ഒരു കോംബോ നല്ല രസമുണ്ട് കേട്ടുകൊണ്ടിരിക്കാൻ. ഇങ്ങനെ ഒരാളുടെ ഭാഗം കഴിഞ്ഞ് അടുത്ത ആളുടെ വരുമ്പോഴും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വേറെ ആരോ പാടുന്ന പോലെ അങ്ങനെ തോന്നുന്നില്ല. ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൽ നായികയായിട്ട് വരുന്നത് വേറെയും നായികമാരുണ്ടെങ്കിലും സ്നേഹയാണ് വരുന്നത് അല്ലെ, ഭാര്യയായിട്ടാണ് വരുന്നത് തോന്നുന്നു. എന്തായാലും സ്നേഹ വിജയ് കോംബോയും നല്ല രസമുണ്ട്. സ്നേഹ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു നായികയാണ്. ആ ഒരു കോമ്പിനേഷനും ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതല്ലാണ്ട് ഇനി വേറൊരു നായിക കൂടെ ഉണ്ട്. അതല്ലാണ്ട് വേറെയും സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുള്ള വേറെ കാസ്റ്റ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സ്നേഹ വിജയ് കോംബോ അത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പാട്ട് ഭയങ്കര ഭയങ്കര രസമുള്ള, കേട്ടിരിക്കാൻ ഭയങ്കര ഇമ്പമുള്ള, ഭയങ്കര ഈ പറഞ്ഞ പോലെ സൂത്തനിങ് ആയിട്ടുള്ള ഒരു വാം ഫീൽ കിട്ടുന്ന അങ്ങനത്തെ ഒരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ പ്രൊമോയിൽ കണ്ടപ്പോൾ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും ഏത് രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ ഭയങ്കരമായിട്ട് തോന്നി. കാരണം പ്രൊമോയിൽ ജസ്റ്റ് ഒരു ഹമ്മിങ് ആ ഒരു പോർഷൻ മാത്രമാണ് വിജയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിലേക്ക് ആ വരി കൂടെ വന്നപ്പോൾ, ലിറിക്സ് വന്ന സമയത്ത് വിജയുടെ വോയിസ് ഭയങ്കര രസമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ മറക്കാതെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത് കമന്റ് രേഖപ്പെടുത്തുക. മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ